നിന്നെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് 100 നാവാണ്. എന്നാൽ നീ എന്നരികിലുള്ളപ്പോൾ മൗനത്തിന് അർത്ഥങ്ങൾ കൂടുതലാണ്. എന്നോട് എന്തെങ്കിലും സംസാരിച്ചിരുന്നുകൂടെ? ഇങ്ങനെ മിണ്ടാതിരുന്നാൽ നമുക്കിടയിലെ നിശബ്ദത എല്ലാരും കേട്ടാലോ? വാക്കുകളില്ലായിരിക്കാം നമുക്കിടയിൽ. ഹൃദയസ്പന്ദനങ്ങളുണ്ട്, ഒരു കടലോളം. പരസ്പരം അറിയുന്നുണ്ട് എല്ലാം. എന്നാലും തിരമാലകളേക്കാൾ ശക്തമാണ് അതിൻ്റെ മാറ്റൊലികൾ. മറ്റാരെങ്കിലും കേട്ടാലോ? നിന്റെ സാമീപ്യത്തിൽ കരയാൻ മറന്ന നാളുകൾ എണ്ണിയെടുത്താൽ ഈ തീരത്തോടടുക്കുന്ന തിരകൾ പോലെ എണ്ണമറ്റവയായിരിക്കും. ഒരിക്കലും പരസ്പരം മിണ്ടാത്തതാണ് ചില ബന്ധങ്ങളുടെ സൗന്ദര്യം. എപ്പോഴും ഭ്രാന്തമായി നിന്നെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്ന എൻ്റെ മൗനം, കടമെടുത്ത മൗനങ്ങൾ കൊണ്ട് തിരമാലകൾ പോലെ കവിത എഴുതി എണ്ണമറ്റ വാക്കുകളാൽ പെരുമഴ പെയ്യിക്കണം. പിറക്കാത്ത മൊഴികൾ ശ്രുതി ചേരാത്തൊരീണമത്രേ. എന്റെ മൗനമാണോ നിന്നെ വാചാലനാക്കുന്നത്? മനസ്സുകൾ തമ്മിൽ കോർത്തിണക്കിയ മൗനത്തിന്റെ അദൃശ്യ ചരട് പെട്ടെന്നാരോ പൊട്ടിച്ചെറിഞ്ഞ പോലെ. പലപ്പോഴും ഞാൻ നിന്നെ കണ്ടെത്തുന്നത് സാഗരങ്ങളെപ്പോൽ അഗാധമായ മൗനങ്ങളിലാണ്. പലപ്പോഴും എന്നെയും. വരികളിൽ ഒളിച്ചു നിൽക്കാതെ, വാക്കുകളിൽ മടിച്ചു നിൽക്കാതെ വർണ്ണമഴയായി പെയ്തുകൂടെ? വാർമഴവില്ലേ നിനക്കിന്ന്? വാക്കുകൾ തികയാതെ വരുമ്പോൾ മൗനങ്ങളെ കടമെടുക്കാറുണ്ട് ചിലപ്പോഴെങ്കിലും. വാക്കുകൾക്കായി അവൾ പരതി നടന്നു. മൗനം അവളെ വിലയ്ക്ക് വാങ്ങിയപ്പോൾ ഒരു നിമിഷത്തിന്റെ മൗനത്തിൽ എല്ലാം അവസാനിക്കുന്ന ചിലതുണ്ട് ഈ ലോകത്തിൽ. പൊരുളറിയാൻ കഴിയാതെ മിഴിക്കോണുകളിൽ ഒളിപ്പിച്ചൊരാ കണ്ണുനീർ തുള്ളികൾ, പാതിമുറിഞ്ഞ വാക്കുകളോ അതോ മനസ്സിൻ ഭാവാർത്ഥങ്ങൾക്കൊപ്പം തിരിയും താക്കോൽ പഴുതുകളോ? മിഴിവാർന്ന മൗനത്തിലെന്ന അനുരാഗം ഒളിപ്പിച്ച് വാചാലമാമെന്നുടെ വാക്കുകളിൽ നിനക്കുള്ള സ്നേഹം തിരയുകയാണല്ലേ? എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഒരുപാട് മിണ്ടുന്ന മൗനങ്ങളുണ്ട് പലപ്പോഴും. മൗനങ്ങളിലൂടെ പറഞ്ഞു പോകുന്ന ഒരു 100 ഇഷ്ടം, വാക്കുകളിലും അറിയാതെ കടന്നു പോകുന്ന 1000 ഇഷ്ടം. വാക്കുകളിലൂടെയും നിശബ്ദതയിലൂടെയും അകലെയെങ്കിലും അരികെയെന്ന് തോന്നലുളവാക്കുന്ന ചില സാമീപ്യങ്ങൾ. വിരൽ തുമ്പുകളിലൂടെ ഹൃദയങ്ങൾ സംസാരിച്ചപ്പോൾ പല വാക്കുകളും കൈമാറിയത് നുണകളായി. എന്നാലും പിടിക്കപ്പെട്ടു നാമിരുവരും ചില വാക്കുകൾക്കും മൗനത്തിനുമിടയിൽ. അന്ന് പൂർണേന്ദുവായിരുന്നോ എന്നറിയില്ല. എന്നാൽ എന്റെ വാക്കുകളിൽ അമ്പിളി പൂർണ്ണമായി തുടിച്ചു നിന്നു. മഴ പോൽ തോരാതെ വർഷിച്ച എന്റെ വാക്കുകൾക്ക് ഒന്ന് തോർന്ന മഴ പോൽ. നിന്റെ മൗനം കാവലിരുന്നപ്പോൾ രാവ് ഉഷസ്സിന് സ്വാഗതമോദിയത് നാം അറിഞ്ഞില്ല ഇരുവരും. അന്ന് നാം ഒന്നിച്ച് രാവിന് കൂട്ടിരുന്നപ്പോൾ നമുക്ക് സാക്ഷിയായി നിന്നത് അനേകായിരം താരാജാലമായിരുന്നു. വാശിയോടെയാണ് മത്സരിച്ചത് നമ്മൾ ഇരുവരും. നിന്റെ മനസ്സ് കണ്ടില്ലെന്നു നടിക്കാൻ ഞാനും, എന്റെ മനസ്സ് കണ്ടില്ലെന്നു നടിക്കാൻ നീയും. ഒടുവിൽ നീ എനിക്ക് വിട്ടുതന്നു. തോറ്റതായി അഭിനയിച്ചിട്ടുണ്ട്, നുണകൾ കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട്, വാക്കുകൾ കേട്ടില്ല എന്ന് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. എല്ലാം വിട്ടുതന്നിട്ടുണ്ട്. എല്ലാം നിന്റെ ഒരു പുഞ്ചിരിക്ക് വേണ്ടി മാത്രം. നിറം മാറും നീലവാനം പോലെയാണ് എന്റെ മനസ്സെപ്പോഴും നിന്നെ ഓർക്കും നേരം. എന്നിൽ പൊഴിയുന്ന ഓരോ മേഘതുള്ളിയിലും നിന്നെ കുറിച്ചെന്തെങ്കിലും ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്.
എൻ്റെ മനസ്സ് നിറയെ നിനക്കായി കുറിച്ച കവിതകളാണ്. പിന്നെ കേട്ടുമറന്ന കുറച്ച് ഈണങ്ങളും. ഏതു വഴിക്ക് തിരിച്ചാലും എൻ്റെ വാക്കുകളുടെ പുതു അർത്ഥങ്ങൾ എത്തി നിന്നത് നിന്നിൽ മാത്രമായിരുന്നു. 1000 രീതിയിൽ നിന്നെ ഞാൻ പകർത്തി എഴുതുമ്പോഴും വിട്ടുപോകുന്ന 1000 വാക്കുകളുണ്ട്. ഒരു കടങ്കവിത പോലെ നീ എനിക്കായി പൂരിപ്പിക്കാൻ മനഃപൂർവ്വം വിട്ട വാക്കുകളാണ് അവ പലതും. വരികളിൽ പലപ്പോഴും എന്നെ ഒളിപ്പിക്കാറുണ്ട്. ചിലപ്പോഴെങ്കിലും കുടഞ്ഞിടാത്ത മഷിക്കുള്ളിൽ, മഷി എഴുതി തീരാത്ത വാക്കുകളിൽ. പിന്നെ പലപ്പോഴും നീ പോലും അറിയാതെ നിന്റെ മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ. ആ വിട്ടുപോയ അക്ഷരങ്ങൾക്കും നമ്മുടെ മൗനത്തിനുമിടയിൽ ഇരമ്പി നിൽക്കുന്ന ഒരു മഹാസമുദ്രമുണ്ട്. നീ അത് ഊഹിച്ചെടുത്തിട്ടുണ്ടോ എന്നെനിക്ക് നിശ്ചയമില്ല. വാക്കുകൾക്കും ഭാവമാറ്റങ്ങൾക്കും പിടികൊടുക്കാതെ ഞാൻ ഈ കാലമത്രയും ഒഴിഞ്ഞു മാറുകയായിരുന്നു. ആർക്കോ കൊടുക്കാനുള്ള സ്നേഹം ആരോരും അറിയാതെ ഉള്ളിലൊതുക്കുന്നതിലുമുണ്ട് ഒരു സുഖം. മൗനം കൊണ്ട് മുറിവേൽപ്പിക്കാൻ നിനക്ക് കഴിയും. പക്ഷേ വാക്കുകൾ കൊണ്ടെന്നെ മുറിവേൽപ്പിക്കാൻ നിനക്ക് കഴിയില്ല. കാരണം അത്രമേൽ നീ എന്നെ സ്നേഹിക്കുന്നു. ഒരു മൊഴി പോലും തിരിച്ചവൻ പറയാത്തതവൾ ഓർത്തു. മൗനം കൊണ്ട് എല്ലാത്തിനും കടം വീട്ടിയതാവാം. മൗനങ്ങളിൽ മനം മടുക്കുമ്പോൾ വാക്കുകളിലേക്കൊരു മടക്കയാത്ര പോകുമായിരിക്കാം. മൗനം ഏറ്റവും വലിയ ആയുധമാകുന്ന അവസരങ്ങളുണ്ടാകാം. ശിക്ഷയും. അത് സ്വപ്നമല്ലെന്ന് തിരിച്ചറിയാൻ ഒരുപാട് നേരമെടുത്തു. തീർത്തും യാദൃശ്ചികമായ വാക്കുകൾ, മൗനമായി കൊഴിഞ്ഞ നിമിഷം, സ്വപ്നങ്ങൾ മഴവില്ലായി പൂത്ത നിമിഷം, പരിഭവങ്ങൾ പൊടുന്നനെ അലിഞ്ഞില്ലാതായ നിമിഷം. അന്നത്തെ രാവിന് അനേകം വർണ്ണങ്ങൾ ഉണ്ടായിരുന്നു. അന്നുവരെ നാമിരുവരും ഒളിപ്പിച്ചു പിടിച്ച 1000 കിനാവുകൾ കവിതയായി വിരിഞ്ഞ നിമിഷം. വർഷങ്ങൾ പലതും കൊഴിഞ്ഞു പോയെങ്കിലും നാം ഇന്നും മൗനത്തിൽ ഇരുകരകളിൽ നിൽപ്പുണ്ട്. നിൽക്കാതലയും 2 തിരമാലകൾ പോലെ തുളുമ്പാൻ കൊതിക്കും വാക്കുകൾക്ക് കാവലായി. ഞാൻ മൗനത്തിൽ അലിയിച്ച വാക്കുകളുടെ എണ്ണമെടുത്താൽ ആകാശത്തിൽ മിന്നിമറയുന്ന നക്ഷത്രങ്ങളെക്കാളേറെ, സമുദ്രം നെഞ്ചിലേറ്റുന്ന തിരകളെക്കാളുമേറെ പലകുറി ആഗ്രഹിച്ചിട്ടുണ്ട് നിന്നോട് പറയാത്ത എൻ്റെ കഥ നീ എന്നെങ്കിലും അറിഞ്ഞിരുന്നു എങ്കിലെന്ന്. നീ അറിയാതെ പോയ ഒരു കഥയുണ്ടെനിക്ക്. ഞാൻ അറിയാതെ പോയ ഒരു കഥ നിനക്കും. നിന്റെ മൗനങ്ങളെല്ലാം എന്നോടുള്ള പകവീട്ടലായിരുന്നു. ഓരോ വട്ടവും അത് മനസ്സിലാക്കുമ്പോഴും സ്വയം പറഞ്ഞു വിശ്വസിപ്പിക്കുമായിരുന്നു എന്നോടുള്ള സ്വാതന്ത്ര്യം കൊണ്ടാണെന്ന്. വേദനിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം. ഏറ്റവും വലിയ മതിലുകൾ പണിയുന്നത് മൗനങ്ങളാണ്. കൊഴിഞ്ഞ ഓരോ ഇലയ്ക്കും പറയാനുണ്ടാവും നീ കാതോർക്കാൻ ശ്രമിക്കാത്ത എൻ്റെ കഥയുടെ ഓരോ അധ്യായങ്ങൾ. മനസ്സിലാക്കപ്പെടുക ഒരു ഭാഗ്യം തന്നെയാണ്. ആ ഭാഗ്യം എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഒരു യുദ്ധം കൊണ്ട് നേടിയവളെ ഒരു മൗനം കൊണ്ട് ഉപേക്ഷിക്കരുത്, നഷ്ടപ്പെടുത്തരുത്. ചിരിച്ചഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ എന്റെ സ്നേഹം ഒരു കളവായിരുന്നില്ല. പറയാതെ പറഞ്ഞു കടങ്കവിതകളിലൂടെ നിന്നോട് പറയാനാശിച്ചതെല്ലാം. നമുക്കിടയിൽ ഒരു ലോകം തകർന്ന് കഷ്ണങ്ങളാകുമ്പോഴും പെരുക്കുകയായിരുന്നു ഞാൻ നിന്റെ ചിതറിയ വാക്കുകൾ, ചിതറിയ കാൽപ്പാടുകൾ, നിൻ മിഴിനീർമണികൾ, മൗനങ്ങൾ, ഉച്ചത്തിലെ നിശ്വാസങ്ങൾ. മനസ്സുകൾ തമ്മിൽ കോർത്തിണക്കിയ വാക്കുകളുടെ അദൃശ്യ ചരട് പെട്ടെന്നാരോ പൊട്ടിച്ചെറിഞ്ഞ പോലെ. കഥയറിയാതെ മൗനത്തിന്റെ ഇരുപുറവും നിന്ന് ഉരുകുന്ന മെഴുകുതിരികളുമുണ്ട്. ജൂണിലെ കാലവർഷം പോൽ എന്റെ മൗനമിങ്ങനെ പെയ്തിറങ്ങുമ്പോഴും എൻ മനം മൗനിയായി കൊതിക്കുന്നതോ പെയ്തൊഴിയാതെ നിന്റെ മനസ്സിലെവിടെയോ തങ്ങി നിൽക്കുന്ന എന്നോടുള്ള സ്നേഹത്തിന്റെ ഒരു തുള്ളി പൊഴിഞ്ഞെങ്കിലെന്ന്. വാക്കുകൾ പെയ്തയിടങ്ങളിൽ
ഇപ്പോൾ മൗനങ്ങൾ പെയ്യുന്നു. ചില വാക്കുകളോ ഒരിക്കലും പെയ്തൊഴിയാത്ത മേഘങ്ങളായി ഘനീഭവിച്ചു. ഒരു മൗനത്തിൽ ചുരുങ്ങുകയാണെല്ലാം. ഒരു ശംഖിലെന്ന പോലെ ആർത്തിരമ്പും തിരപോലുള്ള സ്നേഹവും എണ്ണിയാൽ ഒടുങ്ങാത്ത നക്ഷത്രക്കൂട്ടങ്ങളും ഇടിവെട്ടും മിന്നൽ പിണരുമായി പെയ്ത ആ തുലാവർഷവും എല്ലാം ഒരുപാട് മിണ്ടി. അവസാനം ഒരുപാട് മൗനം. പോകേണ്ടവരൊക്കെ പോകുമല്ലേ. ഒരു വാക്കുരിയാടാനുള്ള ഔചിത്യവും പ്രതീക്ഷിക്കേണ്ട. സഹയാത്രികർ, യാത്രയ്ക്ക് കൂടെ കൂട്ടുന്നവർ, വഴിയിൽ വച്ച് കണ്ടുമുട്ടുന്നവർ പലപ്പോഴും ഒരു വാക്കുപോലും പറയാതെയാണ് യാത്രയാവുന്നത്. പ്രിയരിൽ ചിലർ നമ്മുടെ ജീവിതത്തിൽ നിന്നും തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ചില പ്രിയ ഇഷ്ടങ്ങളെയാവും കൂടെ കൂട്ടുക. ഒരു വാക്കുപോലും മൊഴിയാതെ നീയെന്നു പോയപ്പോൾ വായന നിർത്തി മടക്കി വെച്ച ഒരു പുസ്തകമുണ്ട്. പൂർത്തിയാകാതെ ബാക്കി വെച്ച ആ അധ്യായം നീ മടങ്ങി വന്ന് പൂർത്തീകരിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഞാനിന്നുമുണ്ട് അതിനരികിൽ തന്നെ. വാക്കുകൾ നരച്ചു തുടങ്ങിയിരിക്കുന്നു. ജരാനരകൾ ബാധിച്ചവ ഇന്ന് മൗനത്തിലാണ്ടു കിടക്കുന്നു. കഥകൾ പഴങ്കഥകളായി മാറുമ്പോഴും ഓർമ്മകൾ കാലയവനികയ്ക്കുള്ളിൽ മറയുമ്പോഴും പല ചോദ്യങ്ങൾ മാത്രം ബാക്കിയാവും. ഉത്തരങ്ങൾ കിട്ടാൻ ആരെ കാത്തു നിൽക്കണമെന്നറിയാതെ. ചിലർ നിറഞ്ഞൊഴുകുന്നത് വാക്കുകളിലല്ല, മൗനനൊമ്പരങ്ങളിലാണത്രേ. മൗനത്തിൻ പുതു അധ്യായങ്ങൾ രചിച്ച് മൗനത്തിനു പുതിയ അർത്ഥങ്ങൾ നൽകി നമ്മൾ ഇരുവരും നമ്മുടെ കഥകൾ രചിച്ച് കണ്ടുമുട്ടുമായിരിക്കാം ഒരു നാൾ, വാചാലത്തിൻ ഏതെങ്കിലും ഒരു നാൽക്കവലയിൽ. അന്ന് ഞാൻ നിന്റെ മൗനങ്ങളോട് യുദ്ധം ചെയ്തതും നീ എന്റെ മൗനത്തോട് വഴക്കിട്ട് പോയതും ചൊല്ലി ഒരുപാട് ചിരിക്കുമായിരിക്കാം.